മാന്യ പ്രേക്ഷകർക്ക് എന്റെ പ്രണാമം. നമ്മളുടെ ജീവിതത്തില്, നമ്മളുടെ കുടുംബാംഗങ്ങളുടെ ജീവിതത്തില്, നമ്മളുടെ ഔദ്യോഗിക കർമ്മമണ്ഡലത്തിൽ നമുക്ക് താഴെ പ്രവർത്തിക്കുന്നവരും നമുക്ക് മുകളിൽ പ്രവർത്തിക്കുന്നവരുമായിട്ടുള്ള വ്യക്തികളുടെ ജീവിതത്തില് നമ്മൾ ഉണ്ടാക്കി കൊടുക്കാൻ, അവരിൽ ഉണ്ടാക്കാൻ ആഗ്രഹിക്കേണ്ട മൂന്ന് കാര്യങ്ങളാണ് ഇച്ഛാശക്തി. ഏത് കാര്യം ചെയ്യാനും അതിൽ ഡിവോട്ടഡും ഡെഡിക്കേറ്റഡും സിൻസിയറുമായിട്ട് ഇൻവോൾവ് ചെയ്യാനും നമ്മളുമായി ബന്ധപ്പെടുന്ന വ്യക്തികളുടെ മനസ്സിൽ അനുമോദനങ്ങളിലൂടെയും അഭിനന്ദനങ്ങളിലൂടെയും ആശ്വാസ വാക്കുകളിലൂടെയും നമ്മളവരുടെ മനസ്സിൽ നിറയ്ക്കേണ്ടത് ഇച്ഛാശക്തിയാണ്. ഏതെങ്കിലും കാര്യങ്ങൾ ചെയ്യണമെന്നുള്ള ഉൽക്കടമായ ആഗ്രഹം ഉണ്ടാക്കലാണ് ഇച്ഛാശക്തി. അപ്പോൾ നമ്മളുമായി ബന്ധപ്പെട്ടവരുടെ മനസ്സിൽ ഇച്ഛാശക്തി ഉണ്ടാക്കുക. നമ്മൾ ഏതെങ്കിലും വിഷയം, പൈതൃകവുമായിട്ട് ബന്ധപ്പെട്ടതിനെക്കുറിച്ചാണ് ഇപ്പോൾ പറയുന്നത്, ആ വിഷയം നല്ലോണം പഠിച്ച് തലച്ചോറിൽ ജ്ഞാനശക്തി ഉണ്ടാക്കുക. മനസ്സിൽ ഇച്ഛാശക്തിയും തലച്ചോറിൽ ഓരോ വിഷയത്തെക്കുറിച്ച് ജ്ഞാനശക്തിയും ആ അറിവ് നമ്മളുമായി ബന്ധപ്പെട്ടവരുടെ തലച്ചോറിൽ ഉണ്ടാക്കി അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള, പകർന്നു കൊടുക്കാനുള്ള അത്രയ്ക്കും അറിവ് നമ്മളുമായി ബന്ധപ്പെട്ടവരുടെ തലച്ചോറിനകത്ത് ഉണ്ടാക്കുക. ഇപ്പൊ ഇച്ഛാശക്തി മനസ്സിലും തലച്ചോറിലെ ജ്ഞാനശക്തിയും ശരീരാവയവങ്ങളില് തളരാതെ തകരാതെ വരളാതെ വളരാനുള്ള ക്രിയാശക്തിയും ഉണ്ടാക്കുക. നിരന്തരം പ്രവർത്തിക്കണം. പ്രവർത്തിക്കുമ്പോൾ ചിന്തിക്കാനുള്ളത് എന്തെല്ലാം കർമ്മങ്ങളാണോ നമുക്ക് ചെയ്യാനുള്ളത്, എന്തെല്ലാം കാര്യങ്ങളാണോ നമുക്ക് ചെയ്യാനുള്ളത്, അത് എണ്ണി എണ്ണി ഒരു പുസ്തകത്തിൽ എഴുതി ഓരോ കർമ്മവും ഓരോ പ്രവൃത്തിയും ചെയ്തു തീർക്കുമ്പോൾ ടിക്ക് മാർക്ക് ചെയ്ത് ഏറ്റെടുത്ത ദൗത്യം അല്ലെങ്കിൽ ഏൽപ്പിച്ച ദൗത്യം പൂർണ്ണമായിട്ടും യൂണിറ്റ് ഓപ്പറേഷൻ എന്ന രീതിയിൽ ഓരോ കാര്യവുമായിട്ട് ചെയ്യാനുള്ള തളരാത്തൊരു മനസ്സ് ഇച്ഛാശക്തിയിലൂടെ ഉണ്ടാകണം. തളരാത്ത ഒരു അറിവിന്റെ തലം തലച്ചോറിൽ ഉണ്ടാവണം. തളരാത്ത ശരീരം ശരീരാവയവങ്ങളിലൂടെ ഉണ്ടാകണം. ഈ മൂന്ന് വാക്കുകൾ, ഇച്ഛാശക്തിയും ജ്ഞാനശക്തിയും ക്രിയാശക്തിയും നിരന്തരം നമ്മളിൽ ഉണ്ടായാൽ ഓരോ ദിവസവും നമുക്ക് ധന്യമാക്കാൻ സാധിക്കും. നമ്മളുടെ ജീവിതം യൂസ്ഫുള്ളാക്കാൻ സാധിക്കും. നമ്മളുടെ ജീവിതം പർപ്പസ്ഫുള്ളാക്കാൻ സാധിക്കും. നമ്മളുടെ ജീവിതം ഫ്രൂട്ട്ഫുള്ളാക്കാൻ സാധിക്കും. നമ്മളുടെ ജീവിതം മൊത്തത്തിൽ മീനിങ് ഫുൾ ആക്കാൻ സാധിക്കും. ഈ നാല് ഇംഗ്ലീഷ് വാക്കുകൾ, യൂസ്ഫുൾ, പർപ്പസ്ഫുൾ, ഫ്രൂട്ട്ഫുൾ ആൻഡ് മീനിങ് ഫുൾ ആക്കാൻ നമ്മുടെ മനസ്സിൽ ഇച്ഛാശക്തിയും തലച്ചോറിലെ ജ്ഞാനശക്തിയും ശരീരാവയവങ്ങളിൽ ക്രിയാശക്തിയും ഉണ്ടാകണം. ഇച്ഛാശക്തിക്ക് തുല്യമായിട്ട് നമ്മൾ പറയാറുള്ളത് ലക്ഷ്മി ദേവിയെയാണ്. ജ്ഞാനശക്തിക്ക് തുല്യമായിട്ട് പറയാറുള്ളത് സരസ്വതി ദേവിയെയാണ്. ക്രിയാശക്തിക്ക് തുല്യമായിട്ട് പറയാറുള്ളത് പാർവതി ദേവിയെയാണ്. അപ്പോ കൽവിയാ ശെൽവമാ വീരമാ എന്ന് തമിഴിൽ പറയുന്ന ആ ഇച്ഛാശക്തിയും ജ്ഞാനശക്തിയും ക്രിയാശക്തിയും മനസ്സിലും തലച്ചോറിലും ശരീരാവയവങ്ങളിലും ഉണ്ടാക്കാനായിട്ട് നമ്മളെല്ലാവരെയും പ്രേരിപ്പിക്കുക, പ്രോത്സാഹിപ്പിക്കുക. പ്രണാമം, നമസ്കാരം.